വേമ്പനാട് വിജയലക്ഷ്മി, വേമ്പനാട് മഹാദേവൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വീരഗജരാജൻ, ആദിനാട് സുധീഷ്, വേമ്പനാട് വാസുദേവൻ, ഗജരാജകുമാരൻ കണ്ടിയൂർ പ്രേം ശങ്കർ, ഗജകേസരി തടത്താവിള സുരേഷ്, വേമ്പനാട് വാസുദേവൻ, ഗജരാജൻ കുളമാക്കിൽ രാജ, സിന്ദൂര കുലപതി വേമ്പനാട് അനന്തപത്മനാഭൻ, മുരഹരി പ്രിയൻ ആകാവിള വിഷ്ണുനാരായണൻ, വേമ്പനാട് അർജുനൻ, കുളമാക്കിൽ പാർത്ഥസാരഥി, മുണ്ടക്കൽ ശിവനന്ദൻ, കാളിയാർ മഠം ശേഖരൻ, ചക്രവർത്തി ഗോപാലകൃഷ്ണൻ, വേമ്പനാട് വിജയലക്ഷ്മി. പന്ത്രണ്ട് വർഷത്തെ ചരിത്രത്തിന്റെ ബന്ധുവിൽ ചാർത്തിക്കൊണ്ട് തന്റെ സാരഥി ജ്യോതിഷിന്റെ കയ്യും പിടിച്ച് വന്നു ചേരുകയാണ് വേമ്പനാടിന്റെ പെണ്ണഴക്. അഴകന്റെ താരറാണിമാർ പിറവികൊണ്ട ഉത്തര ഭാരത ഭൂവിലിന്റെ വിരിമാറിൽ പിറവികൊണ്ട വശ്യസുന്ദരിക്ക് കാലം വൈക്കം നാടിന് വരദാനമായി നൽകിയപ്പോൾ അഴകിന്റെ അവനാഴിയുമായി വന്ന വേമ്പനാട് മഹാദേവൻ, പകരം വൈകാനില്ലാത്ത സൗന്ദര്യ തിലകം തന്നെ എന്ന പല നാട്ടിലും തെളിയിച്ച വീരപൗരുഷമാണിവൻ. നിരവധി അനവധി വടക്കൻ ആനകൾ വന്നിറങ്ങിയ മണ്ണിലെ എണ്ണം പറഞ്ഞൊരു നാടൻ സുന്ദരനാണിവൻ. പേരും പെരുമയും നിറഞ്ഞ പൂരങ്ങളെ ആവേശം പൂർത്ത് എഴുന്നള്ളിൽ നിന്ന് ഗതകാല ചരിത്രമുള്ളവൻ. അസാധ്യമാകുന്ന മുഖവിരിവ് കൊണ്ടും അസുലഭമാകുന്ന ലക്ഷണ തികവുകൾ കൊണ്ടും ആരാധകരുടെ മനം നിറയ്ക്കുന്നവൻ. അർജുനനും വാസുദേവനും, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വീരഗജരാജൻ, ആദിനാട് സുധീഷ്, തികവാർന്ന ഗജസൗന്ദര്യത്തിന്റെ മികവും പെരുമയുമായി തെക്കൻ മലയാളം വാഴുന്ന രാജകേസരി, ആരും കൊതിക്കുന്ന മുഖശ്രീയുമായി ഉത്സവ കേരളം നെഞ്ചിലേറ്റിയ നാട്ടാന ചന്തം. അതെ, ഇവൻ കൂടെയുള്ള സഞ്ജയനോടൊപ്പം ആദിനാടിന്റെ പേരും പെരുമയും ഊട്ടിയുറപ്പിക്കുന്നവൻ. തിരുവിതാംകൂറിലെ എണ്ണം പറഞ്ഞ ഉത്സവങ്ങളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചു പേരെടുത്തവൻ. ആഘോഷം നിറയുന്ന തിരുവിതാംകൂറിൽ വേറിട്ട സൗന്ദര്യമായി നിലകൊള്ളുന്ന തമ്പുരാനിത. പേരും പെരുമയും നിറഞ്ഞ പെരും തൃക്കോവിലപ്പന്റെ തിരുവചനത്തേക്ക് താരമായി വന്നിറങ്ങിയവൻ. ഈ ആഘോഷത്തിന് പ്രത്യുഷന്റെ കൈകൾ പിടിച്ചുകൊണ്ട് വന്ന് ചേരുകയാണ് വാസുദേവൻ. നാലാൾ നോക്കി നിന്ന മണ്ണിൽ നേരിടും ആനച്ചന്തത്തിന്റെ അഴകും തികവും കാണിച്ചു കൊടുത്തവൻ. മലയാളക്കരയുടെ വിരിമാറിൽ ഒരു കാലത്ത് ആവോളം ആരാധകരെ സൃഷ്ടിച്ച കരുത്തനായ ആൺപറപ്പ്. കാണുന്ന കണ്ണുകളിൽ ആനക്കമ്പത്തിന്റെ ആവേശം ലഹരിയായി സമ്മാനിച്ചുകൊണ്ടിതാ കടന്നു വന്നിരിക്കുകയായി വാസുദേവൻ. പേരുകേട്ട ആരവങ്ങൾ നിറയുന്ന മണ്ണിലേക്ക് താരമായി തന്നെ തിരികെ വരുമെന്ന് വാക്കുകൊടുത്തവൻ. ഗജരാജൻ വേമ്പനാട് വാസുദേവനും സാരഥി മാർഗം. തിരുവൈക്കത്തപ്പന്റെ മണ്ണിലെ ആനയോട് കൂടുവാൻ സ്വാഗതം സുസ്വാഗതനിത. അന്നദാന പ്രഭുവിന്റെ മണ്ണിലേക്ക് വന്നു ചേരുകയായി ഇവനോ നാട്ടുകരയുടെ രാജകുമാരൻ, ഗജരാജകുമാരൻ കണ്ടിയൂർ പ്രേം ശങ്കർ വരികയായി. സാരഥി രാജേഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഓ നാട്ടുകരയുടെ മണ്ണിൽ നിന്നും ഒന്നിനൊന്ന് മികച്ച യുവത്വമായി വളർന്നു വരുന്ന താരയൗവനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗജനിരയിൽ ചന്തത്തിന്റെ കയ്യപ്പ് ചാർത്തി വളർന്ന സുന്ദര യുവരാജൻ. ആളും ആരവങ്ങളും അകന്നു നിന്ന കാലത്തും തിരുവൈക്കത്തപ്പനെ സേവിക്കുവാൻ പടികടന്നു വന്നവൻ. ചരിത്രവും വിശ്വാസവും ഇഴകലർന്നു അലയടിക്കുന്ന തിരമാലകളുടെയും ആനടിക്കുന്ന ഉത്സവ പെരുമകളുടെയും ഹൃദയശീലികളെ നെഞ്ചിലേറ്റി ആലപ്പുഴക്കാരൻ ഇനി ഇതാ തിരുവൈക്കത്തപ്പന്റെ മണ്ണിലേക്ക് കടന്നു വരികയായി. ഇവൻ പതിവ് പോലെ തിരുവൈക്കത്തഷ്ടമി കൂടുവാൻ കടന്നു വരുന്ന വേറിട്ട ആനച്ചന്തം ഗജരാജൻ കുളമാക്കിൽ രാജ. ആനക്കേരളത്തിന്റെ അഗ്രഗണ്യരായ ചട്ടക്കാരിലെ ആലപ്പുഴക്കാരൻ മാരാരിക്കുളം അജിയുടെയും ശരത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് വന്നു ചേരുകയാണ് രാജ. ഒരു കാലം ദേശിക നാടിന്റെ മടിത്തട്ടിൽ ആവോള മഹിമകളുമായി തിളങ്ങി നിന്നവൻ. കുളമാക്കിൽ തറവാടിന്റെ മടിത്തട്ടിലേക്ക് കടന്നു വന്നപ്പോൾ കാലം കൈനീണ്ടി സ്വീകരിച്ച കാർമുകിൽ വർണ്ണൻ വൈക്കത്തഷ്ടമിയുടെ ചരിത്ര പെരുമയിൽ തന്റെ നാമവും തിളങ്ങണമെന്ന ഭാഷയുമായി ഇത്തവണയും എഴുന്നള്ളിപ്പിന് പ്രൗഢി തീർക്കുന്ന ഒന്നാം തരം കൂട്ടാന. ഒന്നിനൊന്ന് മികച്ച വേദികളിലേക്ക് കടന്നു ചെന്ന നിയോഗങ്ങളുടെ താരപ്രഭയെ നെഞ്ചിലേറ്റിയവൻ ഗജരാജൻ കുളമാക്കിൽ രാജ. വൈക്കത്തിന്റെ മണ്ണിലെ പുതിയൊരു അതിഥി. അറയ്ക്കുള്ളിൽ കണക്കില്ലാത്ത നിധിയുള്ള പോലെ അകതാരിൽ കരുണയുള്ള നീലാസാഗരമുള്ള അനന്ത പത്മനാഭന്റെ മണ്ണിൽ നിന്നും
അന്നദാന പ്രഭുവിന്റെ മണ്ണിലെത്തിയ മാതംഗ ശ്രീമാൻ സിന്ദൂര കുലപതി വേമ്പനാട് അനന്തപത്മനാഭൻ തെക്കൻ മണ്ണിന്റെ വഴുത്തത്തിൽ തിളക്കമുള്ള തമ്പുരാനായി വാഴുവാൻ ഓണാട്ടുകര അടക്കി വാഴുവാൻ ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്നും പടികടന്നു ചെന്ന് കാലനിയോഗത്താൽ വേമ്പനാട് കായലിന്റെ തീരത്ത് സ്വന്തമായവൻ എഴുന്നള്ളിപ്പിന്റെ രാജകല നിറയുന്ന മണ്ണിലെല്ലാം തികവാർന്ന് സ്വന്തമായി മരുവെന്ന മാതംഗ ശ്രേഷ്ഠൻ ആനക്കമ്പത്തിന്റെ പേരിൽ ആഴങ്ങൾ അണിനിരക്കുമ്പോൾ അതിൽ അഴകിന്റെ മാറ്റൊലി നിറയ്ക്കാൻ പോകുന്ന വേറിട്ട സ്വന്തം വീരന്മാർ വാഴുന്ന വൈക്കത്തെ രാജഭൂമിയിൽ വാനോളം കീർത്തിയുമായി മരുവെന്ന മാതംഗ തിരുമകനിത തികവാർന്ന സൗന്ദര്യ ഭാവത്തിനാലും ഭംഗിയാർന്ന സൗകുമാര്യത്തിനാലും ആരാധക ഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങിയ ആന സ്വരൂപമായി തന്റെ സാരഥി പള്ളിപ്പുറം രാജേഷിന്റെ കൈകൾ പിടിച്ച് കടന്നു വരികയാണവൻ. ഊട്ടിയുറപ്പിച്ച സൗന്ദര്യ മഹിമ കൊണ്ടും മനം മയക്കുന്ന മനോഹാര മസ്തകം കൊണ്ടും തെക്കിന്റെ തിലകക്കുറിയായി മാറിയ താരകരാജൻ തികഞ്ഞ ശാന്തതയും തികവാർന്ന സൗന്ദര്യവും ഒന്നുചേർന്ന മാതംഗ ശ്രീമാൻ സിന്ദൂര കുലപതി വേമ്പനാട് അനന്തപത്മനാഭൻ ശ്രീ ഭൂതനാഥ സ്വാമിയുടെ മണ്ണിലെ മാതംഗ ശ്രീമാൻ ഗജകേസരി തടത്താവിള സുരേഷ് വരികയായി തന്റെ സാരഥി കറുകച്ചാൽ രാജുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഈ മണ്ണിൽ പുതുമയുടെ അധ്യായം രചിക്കുവാൻ അഴകിന്റെ നാട്ടാന ചട്ടം കഴിഞ്ഞ കാലത്തിനോടും കടന്നുപോയ വീഥികളോടും കലർപ്പില്ലാത്ത സൗന്ദര്യം കൊണ്ട് കടപ്പാട് തീർന്നവൻ ഇടപെടാൻ വരുന്നവരോട് കിടപിടിക്കാൻ പോകുന്ന അഴക് മളവ് മണിയോട് നിറയുന്ന തെക്കിന്റെ പോരാളി നടവയ്ക്കുന്ന മണ്ണിൽ നാലാളെ തന്റെ നായക ഭാവത്തിൽ മയക്കി ആരാധകരാക്കി മടക്കുന്നവൻ പാരമ്പര്യത്തിന്റെ പതിറ്റാണ്ടുകൾക്ക് മുന്നേ വിത്തുഭാഗിയ തടത്താവുള്ള തറവാടിന്റെ ഇന്നത്തെ അഭിമാന താരമായവൻ തടത്താവിളയിലെ സഖ്യകേസരി തടത്താവിള സുരേഷ്. ഇവൻ ആവേശത്തിന്റെ യുവസൂര്യൻ മുഖത്തല കണ്ണന്റെ ആനക്കുട്ടി മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ അവതരിക്കുകയായി. എണ്ണം പറഞ്ഞ വീരന്മാരെ ഈ ചരൽ പരപ്പിൽ എഴുന്നള്ളിച്ച് വൈക്കത്തിന്റെ മണ്ണിൽ പേരെടുത്ത ചട്ടക്കാരൻ തെക്കന്റെ തെക്കൻ പേരും പെരുമയുമായി തെക്കും വടക്കും എത്തിച്ച ചേർത്തലക്കാരൻ ആന കേരളത്തിന്റെ സ്വന്തം മാമ്മിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു 9ാം ഉത്സവം കൂടുവാൻ വന്നു ചേരുകയാണവൻ. യുവത്വത്തിന്റെ ആവേശത്തിന് അതിനും അതിനും ഇല്ലെന്ന് തെളിയിച്ച ഭൂരഭൂമികൾ അടങ്ങി ഭരിക്കുന്നവൻ. കൊല്ലത്തെ പയ്യനിൽ നിന്നും കരിവീര കേരളത്തിന്റെ കരുത്തലിലേക്ക് ദൃഢമായി ചുവട് വയ്ക്കുന്നവൻ. അതെ, ഇവൻ ആന കേരളത്തിന്റെ മുഖത്തലക്കാരൻ മുരഹരിയുടെ മണ്ണിലെ എന്തിനും പോകുന്ന ആനക്കൂടി മുരഹരി പ്രിയൻ അന്നദാന പ്രഭുവിന്റെ ഇവലോകം മുഴുവൻ കീർത്തിക്കേണ്ട തിരുവൈക്കത്തപ്പന്റെ മണ്ണിലേക്ക് തികമാർന്നവൻ ആനയൂടിലേക്ക് മുഖത്തലക്കാരനും കടന്നു വരികയായി. കൊല്ലത്തെ പയ്യനിൽ നിന്നും കരിവീര കേരളത്തിന്റെ കരുത്തലിലേക്ക് ദൃഢമായി ചുവട് വയ്ക്കുന്നവന്റെ വരവ് ഭഗവാന്റെ വെള്ളിവേൽ തിരുമുദ്ര തനിക്ക് കണ്ടാഭരണമായി ചൂടിയ ആൺകുട്ടി ഇവൻ തെക്കൻ കൊല്ലത്തിന്റെ മടിത്തട്ടിൽ നിന്ന് ഉന്നത ശ്രേണിയുടെ ഉത്തമ രാജകീയതയിലേക്ക് വലതുകാൽ വെച്ച് കടന്നു വരുന്ന യുവരാജാവിവൻ. ഐശ്വര്യം എന്ന വാക്കിൽ ആന സ്വരൂപം എന്ന് മറുപടി പറഞ്ഞ ആന വീരകുമാരൻ വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ പിറവി കൊണ്ട് വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവം കൂടി പിറന്ന ആൺകുട്ടി ചരിത്രം പള്ളികൊള്ളുന്ന മലയാളക്കരയിലേക്ക് ചുവട് വെച്ച് വന്ന് ചരിത്രം തന്റെ പേരിൽ കുറിച്ചിട്ട് അതേ ആൺകുട്ടി താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങളിൽ യുവതാര പ്രഭയുടെ അവസാന വാക്ക് പൂർണ്ണമാകുന്ന ഇടനീളത്തിന്റെ പെരുമയിൽ അരങ്ങ് നിറച്ച് എഴുന്നള്ളി നിൽക്കുകയാണിവൻ. ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയരപ്പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവൻ ഇവൻ. മുഖത്തല മുരഹരി പ്രിയന്റെ ഒരേ ഒരു ആനക്കുട്ടി, കൊല്ലത്തിന്റെ ആനക്കുട്ടി, ദേശിന്റെ നാടിന്റെ ആനക്കുട്ടി മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ. എങ്ങും മുഴങ്ങുന്ന പ്രവാകാരത്തിന്റെ ശൈലഭൂമിയിൽ ഇനി വരികയാണ് വൈക്കത്തിന്റെ അഭിമാന ഗജരാജൻ. തിരുവൈക്കത്തിന്റെ നാമധേയം ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിപ്പിക്കുന്ന കരിവീര താരകം വെമ്പല നാടിന്റെ മാതംഗ മാണിക്യം ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. ആരും കൊതിക്കുന്ന മുഖശ്രീയും ആരെയും ആകർഷിക്കുന്ന സ്വഭാവ മഹിമയുമായി പുതിയൊരു ഉത്സവകാലത്തെ വരവേൽക്കുവാൻ സാരഥി
കൂറ്റുവേലി കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചുകൊണ്ട് വൈക്കത്തപ്പന്റെ യാനയോട്ട് കൂടുവാൻ വരികയാണ് അർജുനൻ. വെമ്പനാടിന്റെ അർജുനൻ, വേമ്പനാട് തറവാടിന്റെ മുത്തലമുന്ന താരം, വേമ്പനാട് പുഷ്പദാസന്റെ പൊന്നോമന പുത്രൻ, ഉത്തരേന്ത്യൻ മണ്ണിലെ വിരിമാറിൽ നിന്ന് ഉത്തമ സൗന്ദര്യത്തിന്റെ പ്രതിപുരുഷനായി തിരുവൈക്കത്തേക്ക് വന്നു ചേർന്നവൻ. തികഞ്ഞ ശാന്തത കൊണ്ട് ആരാധകരുടെ മനസ്സിലേറി ആഗ്രഹമോഹങ്ങൾക്ക് പൂർണ്ണത നൽകി വളർന്നവൻ. അഷ്ടമി പെരുമയിൽ ആറാടി വളർന്നാണ് കേരളത്തിന്റെ സുന്ദര സ്വരൂപമായവൻ. തിരുനക്കരയുടെ പൂരപ്പെരുമയിൽ പതിവായി തന്റെ നാമധേയം മുഴങ്ങണമെന്ന വാശിയുള്ള വൈക്കത്തിന്റെ വെമ്പനാട്, വേമ്പനാട് ഗ്രൂപ്പിന്റെ എണ്ണം പറഞ്ഞ ഗജരാജാക്കന്മാരിൽ എന്തിനും പോകുന്ന സൗന്ദര്യ ശ്രീമാൻ ഗജപ്രജാപതി വേമ്പനാട് അർജുന, നിനക്കും നിന്റെ സാരഥിമാർക്കും അന്നദാന പ്രഭുവിന്റെ തിരുസന്നിധിയിലേക്ക് ഇവൻ ഒരു പിടി സൗഭാഗ്യകരമായി ഇത്തവണയും വൈക്കത്തേക്ക് വന്നു ചേർന്നവൻ. ഗജമുഖീവൻ കുളമാക്കിൽ പാർത്ഥസാരഥി. ആലപ്പുഴയിലേക്ക് വന്ന നാൾ മുതൽ ആവേശമോടെ വഴി നടത്തുന്ന പ്രിയ സാരഥി മാരാരിക്കുളം റജിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു വൈക്കത്തഷ്ടമി ആനയോട് കൂടുവാൻ വരികയാണവൻ. സർവാലങ്കാര വിഭൂഷിതനായ തിരുവൈക്കത്തപ്പനെ ശിരസിലേറ്റി തന്റെ പെരുമയെ ഈ നാട്ടിൽ ഊട്ടിയുറപ്പിച്ചവൻ. കലകൂരിന്റെ മണ്ണിലെ കരുത്തുറ്റ ഗജരൂപമായ ആലപ്പുഴയുടെ ആനപ്പെരുമ ചോടുന്ന താരയൗവനം അറിഞ്ഞ് സ്വീകരിച്ച നാട്ടിലെല്ലാം ആവേശത്തിന്റെ ഉത്സവമേളം സമ്മാനിച്ച ചരിത്രമുള്ള പാർത്ഥന്റെ വരവ്. അതെ, ഇവൻ അഷ്ടമി ഉത്സവത്തിന്റെ ആഘോഷമാക്കുന്ന ദേവസംഗമത്തിൽ തന്റെ നിത്യ സാന്നിധ്യം തെളിയിക്കുന്നവൻ. തികഞ്ഞ പെരുമയും അതിനൊത്ത ചന്തവുമായി ഇത്തവണയും വൈക്കത്ത് നിറയുന്ന ഐശ്വര്യ ശ്രീമാൻ ഗണേശനോടും രാധയോടും ഒന്നിച്ചു വാഴുന്ന കുളമാക്കിലെ വല്യാന ഗതമുഖ ഭീമൻ, കുളമാക്കിൽ പാർത്ഥസാരഥി, നിനക്കും നിന്റെ സാരഥിമാർക്കും തിരുവൈക്കത്തപ്പന്റെ തിരുവങ്കണത്തിലേക്ക് സ്വാഗതം. ആവേശങ്ങളുടെ നായകനാകുവാനും കൂടെയുള്ള സാരഥി പായിപ്പാട് വിധിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് തിരുവൈക്കത്തപ്പന്റെ യാനയൂട്ടിലേക്ക് കടന്നു വരുന്നു ശിവനന്ദൻ. ഇവൻ സന്ധ്യവേലകളുടെ നാൾ മുതൽ വൈക്കത്തുകാരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ താരയൗവനം. പ്രൗഢിയുടെ ആടയാഭരണങ്ങൾ ചൂടി അന്നദാന പ്രഭു എഴുന്നള്ളിയപ്പോൾ അഴകിൽ ശ്രീപീഠം തീർക്കുന്ന സൗന്ദര്യ സ്വരൂപം. തികഞ്ഞ യുവത്വം കൊണ്ടും തികവാർന്ന ശോഭന ഭാവി കൊണ്ടും നാളെയുടെ രാജാവായി തീരുവാൻ തിരുവൈക്കത്തപ്പന്റെ കൃപ നേടി അവതരിക്കുകയാണവൻ. നെല്ലിക്കാട്ട് വരയിൽ നിന്ന് മുണ്ടയ്ക്കലെ കുട്ടിയായി മാറിയ തൊടുപുഴക്കാരൻ, അലങ്കാര വിസ്മയങ്ങൾക്കും അപ്പുറം ആനന്ദത്തിന്റെ അവസാന വാക്കായി നിറയുന്ന മുഖശ്രീയുള്ളവൻ. ഇത്തവണയും ആനച്ചന്തം കൊണ്ട് ധന്യമാകും 9ാം തിരുവുത്സവ നാളിലും എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണവൻ. പ്രത്യക്ഷ ഗണപതി മുണ്ടയ്ക്കൽ ശിവനന്ദൻ. കാലഘട്ടങ്ങളും ഇതിഹാസങ്ങളും മലം വച്ച് മടങ്ങിയ മണ്ണിൽ തലമുറകൾ കാലക്കമ്പം പകർന്നവൻ. കാളിയാർ മഠത്തിലെ ശ്രീ ഭദ്രകാളിയുടെയും ശ്രീ വിഷ്ണുവായിയുടെയും ശ്രീ ഗുരുകുണ്ടപ്പന്റെയും ആരോഗ്യപുത്രൻ, ഐരാവത സമസൂര്യ പ്രഭാവൻ, കളഭകേസരി കാളിയാർ മഠം ശേഖരൻ. ഉയർച്ചയുടെ പാതകളിൽ ഈശ്വരുള്ള കൊമ്പനാനയായി വഴി നടത്തുന്ന യുവസാരഥി പൂക്കാട്ടുപടി രഞ്ജിത്തിന്റെ കൈകൾ പിടിച്ച് അന്നദാന പ്രഭുവിന്റെ മണ്ണിലേക്ക് വരികയാണ് ശേഖരൻ. പെരുത്തൂർക്കോവിലപ്പന് സേവ ചെയ്ത പുണ്യവൻ പലകുറി ചൂടി യാത്രപാതപുരിയിൽ താരമായി നിന്നവൻ. അന്നദാന പ്രഭുവിന്റെ തിരുസന്നിധിയിലേക്ക്, തിരുവൈക്കത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക് അന്നദാന പ്രഭുവിന്റെ അമൃത കൊണ്ടുവാൻ സ്വാഗതം, സുസ്വാഗതം. യുവരാജ ചക്രവർത്തി നന്ദിരത്ന ഗോപാലകൃഷ്ണൻ. ഇതിഹാസ നായകന്റെ പദവിയിലേക്ക് പ്രൗഢിയാണ് വഴി നടത്തുന്ന സാരഥി മണ്ണാർക്കാട് ശശിവരങ്ങളിലേക്ക് പിടിച്ചുകൊണ്ട് അവതരിക്കുകയായി. അന്നദാന പ്രഭുവിന്റെ മണ്ണിലേക്ക് അലങ്കാരത്തിന്റെ
അക്ഷരം തെറ്റാത്ത ആവേശത്താൽ ആർമിയുടെ ജ്ഞാന കേരളം വരവേറ്റ കൊച്ചുതമ്പുരാൻ വീഥികൾ പലതും നടന്നു കയറി വീരനായി ഇല്ലാതെ വീരനായി മാറിയ ഉഗ്രപ്രതാപി അഴക് തന്നെ മുതലായുധമാക്കി അളവ് തെളിക്കാത്ത ചുവടുകൾ വെച്ച് ആദ്യമായി വൈക്കത്തപ്പന്റെ മണ്ണിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ കടന്നു വന്നവൻ ഉന്നതകളിൽ ചെന്നെത്തി ചേരുന്ന ഭാഗ്യസാധകമായി പ്രവണികൾ ഉത്തമ നിലവാരകം ആദ്യമായി വൈക്കത്തപ്പന്റെ നിലനിൽക്ക് നൽകുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പുണ്യഭൂമിയിൽ അവതരിച്ചവൻ ആ തുണറിൽ തന്നെ ആരതിയോടെ എന്നെ ഏറ്റുവാങ്ങിയവൻ യുവരാജ കരിവീര കേസരി നന്ദിലെന്ന് ഗോപാലകൃഷ്ണൻ സാരഥി മാർഗം തിരുവൈക്കത്തപ്പന്റെ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം സുസ്വാഗതം.